നമസ്കാരം. ശിവരാത്രി വ്രതമെടുക്കുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട ചില മർമ്മപ്രദമായ രഹസ്യങ്ങൾ. ഇങ്ങനെ ചെയ്താൽ ഭഗവാന് നമ്മളെ അനുഗ്രഹിക്കാതെ ഇരിക്കാൻ കഴിയില്ല എന്നതാണ്. ഇത് ആരും അങ്ങനെ പറഞ്ഞു തരാത്ത രഹസ്യ സത്യമാണ്. നിങ്ങൾ ശിവരാത്രിയുടെ തലേദിവസം ഉപവാസം അനുഷ്ഠിച്ച് രാവിലെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭസ്മം നനച്ചു ധരിക്കുക. നമ്മുടെ വകയായി പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭഗവാന് കുറഞ്ഞത് 12 കൂവളത്തിലെങ്കിലും ഭഗവാന് സമർപ്പിക്കുക. നമശിവായ മന്ത്രം ജപിക്കുക. 4 യാമപൂജകളിലും ശരീരശുദ്ധി വരുത്തി പൂജയിൽ പങ്കെടുക്കുക. വൈകുന്നേരത്തെ പൂജയിൽ പങ്കെടുക്കുമ്പോൾ ഭസ്മം മാത്രം നനയ്ക്കാതെ ധരിക്കുക. പൂജാവേളകളിലും അല്ലാത്ത സമയത്തും ഓം നമശിവായ, ഓം ഹ്രീം നമശിവായ, ഓം നമോ നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾ ഇങ്ങനെ ചെയ്താൽ നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളും എല്ലാം നമ്മളെ വിട്ടകന്ന് നമുക്ക് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം ഭഗവാൻ നൽകും.